നമസ്കാരം, ഏവർക്കും ആസ്ട്രോ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസിക്കുന്നു. മലയാളിയുടെ മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ് വിഷുക്കാലം. കണിക്കൊന്ന പൂത്തു നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ചയും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ വിഷുക്കണിയും. ഇന്നത്തെ വീഡിയോയിലൂടെ ഐശ്വര്യപൂർണമായ ഒരു വിഷുക്കണി എങ്ങനെ ശാസ്ത്രീയമായും മനോഹരമായും ഒരുക്കാം എന്ന് നോക്കാം. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. രാത്രിയും പകലും തുല്യമായി വരുന്ന മേടമാസത്തിലെ ആദ്യ പുലരിയിൽ നാം കാണുന്ന ആദ്യ കാഴ്ചയാണ് വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ വിഷുക്കണി ഒരുക്കുമ്പോൾ ഓരോ വസ്തുവിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഓട്ടുരുളി. വിഷുക്കണി ഒരുക്കാൻ ആദ്യം വേണ്ടത് ശുദ്ധമായ ഒരു ഓട്ടുരുളിയാണ്. അത് കഴുകി വൃത്തിയാക്കി ഉണക്കി വയ്ക്കുക. ധാന്യങ്ങൾ. ഉരുളിയിൽ ആദ്യം അല്പം ഉണക്കലരിയും നെല്ലും നിരത്തുക. ഇത് സമൃദ്ധിയുടെ പ്രതീകമാണ്. പച്ചക്കറികളും പഴങ്ങളും. ഇതിനു മുകളിലായി കണിവെള്ളരി, നാളികേരം മുറിച്ചത്, ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവ വയ്ക്കാം. പ്രധാനമായും സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി കണിയിൽ നിർബന്ധമാണ്. വസ്ത്രവും ആഭരണവും. പുതിയ കോടിമുണ്ടും സ്വർണ്ണാഭരണങ്ങളും വയ്ക്കണം. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വാൽക്കണ്ണാടി. പ്രപഞ്ചത്തിൻ്റെ പ്രതിഫലനമായി വാൽക്കണ്ണാടി കണിയിൽ ഉൾപ്പെടുത്തുക. ഇതിൽ മഞ്ഞപ്പട്ട് ചാർത്തി കണിക്കൊന്ന പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നത് വളരെ മനോഹരമായിരിക്കും. ഗ്രന്ഥം. ഭഗവത്ഗീതയോ രാമായണമോ കണിയിൽ വയ്ക്കുന്നത് അറിവിൻ്റെ വെളിച്ചത്തെ സൂചിപ്പിക്കുന്നു. നാണയങ്ങൾ. ഒരു കിണ്ടിയിൽ ശുദ്ധജലവും അതിനരികെ വെറ്റിലയും പാക്കും നാണയങ്ങളും വയ്ക്കാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കണിക്കൊന്നയാണ്. മഞ്ഞപ്പട്ടുടുത്ത പ്രകൃതിയെപ്പോലെ കണിക്കൊന്ന കൊണ്ട് ഉരുളി നിറയ്ക്കുക. ഒപ്പം നിലവിളക്ക് 5 തിരിയിട്ട് തെളിയിച്ച് ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുന്നിലായി വേണം ഈ കണി ഒരുക്കാൻ. തലേ ദിവസം തന്നെ ശുദ്ധിയോടെ കണി ഒരുക്കി വയ്ക്കുക. വിഷുദിനത്തിൽ പുലർച്ചെ എഴുന്നേറ്റ് കണ്ണു തുറക്കാതെ വന്ന് ഈ ഐശ്വര്യ കാഴ്ച കാണുന്നതോടെ ആ വർഷം മുഴുവൻ സന്തോഷവും സമൃദ്ധിയും നമുക്ക് ലഭിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വിഷുക്കാലം ആശംസിക്കുന്നു.